So here we will be discussing about the levels of DNA structure. In the previous classes, we studied about the molecular organization of DNA, that is the composition of DNA. In the session, we will be studying about the levels of DNA structure. There are three levels of DNA structure. They are primary, secondary, and tertiary. What is the primary structure? The nucleotides are arranged together by phosphodiester bond, and such kind of a linear DNA structure is called primary structure. Now, what is the secondary structure? So, primary structure is arrangement of nucleotides as a linear chain, and the bonding is phosphate bonding. The bonding is phosphodiester bonding. In the secondary or secondary level of organization, or second level of organization, is double helical structure. There are DNA double helical structure, and that is two DNA chains are formed into form a helical coil, and that is a polynucleated chains are connected together at the by the bonding between nitrogen bases. രണ്ട് ഡി എൻ എ സ്റ്റാൻഡ് ഹെലിക്കലായിട്ട് കോയിൽ ചെയ്യും. നമ്മൾ പഠിക്കാൻ പോകുന്ന വാട്സൺ ആൻഡ് ക്രിക്ക് മോഡലാണ് സെക്കൻഡറി സ്ട്രക്ചർ. വാട്ട് ഈസ് ടെർഷറി സ്ട്രക്ചർ? ഈ ടെർഷറി സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ, വെൻ ദിസ് ഡി എൻ എ ഇസ് അറേഞ്ച്ഡ് ഇൻ ക്രോമസോ, എ സെൽ ഈസ് ഹാവിംഗ് ടു ഫേസസ്. വൺ ഈസ് ദി ഇന്റർഫേസ് ആൻഡ് സെക്കൻഡ് വൺ ഈസ് ദ റീപ്രൊഡക്റ്റീവ് ഫേസ്. As we all know, during interphase, at the end of the interphase and at the beginning of cell division phase, the DNA condenses to form rod shaped structures called chromosomes. During this coiling, DNA will coil around the nuclear proteins called histones to form a nucleosome. So that is a super coiling. So DNA strand undergoes supercoiling to form nucleosomes along with protein, and again it coils to form a solenoid structure. This kind of structure is called a tertiary structure. So DNA exists in primary structure, that is a linear form of DNA. In secondary form, they will appear as DNA duplex, and in the third type they will be having a nucleosome model. In this session, we can learn about the various structure of DNA. Mainly, the molecular organization of DNA, the most accepted model is secondary structure. Double helical structure is accepted model. James Watson and Francis D. Crick was the person who identified the double helical structure of DNA. So, Rosalind Franklin and Maurice Wilkins, these are the two scientists, they did the X-ray diffraction studies on DNA. Based on the conclusions of their studies, James Watson and Francis D. Crick proposed the double helical model. Initially, when they were proposing this model, they got this kind of a diffraction pattern. This is the X-ray diffraction pattern. From this, they elucidated the structure of DNA. Let's see the details of double helix model of DNA. In this, two polynucleotide chains wound in a right-handed double helix. Adhe rendu polynucleotide chain right-handed helix aayittu, right-handed aayittu or curved ladder pole chuttum, spiral aayittu chuttunu. These two nucleotide chains are anti-parallel. One is in 5 prime 3 prime direction, the second one is in 3 prime 5 prime direction. When we see this coiling, the sugar phosphate backbone act as the
linear chain on the both side of the ladder, and the nitrogen bases act as the steps of the ladder. That is the arrangement. Sugar phosphate backbone are on the outside of the double helix, and the bases are oriented towards the central axis. Complementary bases or the adjacent sugar phosphate both backbones are fixed together by the hydrogen bonding between the nitrogen base. Adenine will pairs with thymine with two hydrogen bonds, and guanine pairs with cytosine with the three hydrogen bonds. And the base pairs are 0.35 nanometer apart. One helix requires 3.5 nanometer. See this diagram. This is the diagram. This is a typical B form of DNA or right-handed helix. These are the two strands. This is the one strand. This is the anti-parallel. These two strands are anti-parallel. The distance between these two strands are 20 Dalton. One coil will contain, this is one coil starting from here. When it comes here, it will become one coil. One coil contains 3.5 nanometer. One coil, the length of one coil is 3.4 nanometer, and it contains 10 nucleotides. So one nucleotide will occupy a space of 0.34 nanometer. 3.34 nanometer is the space occupied by one nucleotide. One turn will contain 10 nucleotide. That 10 nucleotide occupies a space of 3.4 nanometer, and one nucleotide will have a space of 0.34 nanometer. If you see the DNA strand, because of its curving, because it is double stranded, during the curving it will form two kinds of grooves. This is called a minor groove and this is called a major groove. There is minor groove and there is major groove. These two strands are fixed together by the hydrogen bonding between the nitrogen bases of the adjacent nucleotides. രണ്ട് സ്ട്രാൻഡിലെ ന്യൂക്ലിയോടൈഡുകൾ നൈട്രജൻ ബേസുകൾ തമ്മിൽ ഹൈഡ്രജൻ ബോണ്ട് ചെയ്തിട്ടാണ് ഈ രണ്ട് സ്ട്രാൻഡും സ്പേസ് ചെയ്ത് നിർത്തുന്നത്. ദിസ് ഇസ് ദ ടിപ്പിക്കൽ സ്ട്രക്ചർ ഓഫ് എ ഡബിൾ സ്റ്റാൻഡേർഡ് ഡി എൻ എ ഹെലിക്സ്. ആൻഡ് ദിസ് ഫോം ഈസ് കോൾഡ് ബി ഫോം ഓഫ് ഡി എൻ എ. ദിസ് ഇസ് ദി ടിപ്പിക്കൽ ഡി എൻ എ സ്ട്രക്ചർ വിച്ച് ഇസ് കൺസിഡേർഡ് ഫോർ ഫർദർ സ്റ്റഡീസ്. നൗ വൈ ദർ ഇസ് മേജർ ആൻഡ് മൈനർ ഗ്രൂവ്സ്? ബിക്കോസ് sugar phosphate backbones are not equally spaced. The sugar phosphate backbone of this DNA is not equally spaced, hence there is presence of minor and major grooves. Whenever thymine pairs with adenine, only double bond is formed. Whenever there is pairing between thymine and adenine, we can see a double bond. Whenever cytosine pairs with guanine, there will be triple bonds. So this is the typical form of B form of DNA. Now, in this turn, as I told you, one turn will contain 10 nucleotides. One turn will contain 10 nucleotides. So that's the typical characteristic feature of B form of DNA. But you consider A form of DNA. There are some other models. They are one is called A form of DNA. It is also a right-handed helix, but it contains 11 bases in one turn. It contains 11 bases in one turn. And the distance between the two strands are 2.2 nanometer. And this form of A form of DNA is seen in rarely they are seen, and they are in some DNA protein complex. Chila DNA protein complex will kaatana A form of DNA kandittullad. And another one DNA model is called left-handed helix. Now what is this left-handed helix? They are formed of 12 base pairs in a turn. One turn ile 12 base pairs varum. So this turn is a little bit longer.
and the diameter is 1.8 nanometer. This is our diameter 1.8 nanometer and the diameter. And this is called Z form of DNA. That is a left-handed helix. Both the B form and A form are right-handed helix. The B form is mostly accepted. So these are the DNA, A form of DNA, and this is B form of DNA and Z form. B form is the mostly accepted form. This table represents the characteristic features of this DNA. The A form is right-handed, B form is right-handed, Z form alone is left-handed. Repeating unit is one base pairs, but in Z DNA left-handed there is two repeating units. Rotation is 32.7, 34.3 and 60. And these are the features, but this much details are not required. You can just learn what I've told you. So this is the structural elucidation by James Watson and Crick. This is how they are elucidating the structure by James Watson and Francis Crick. But this lady was Wilkins and Lady Wilkins. Rosalind Franklin was also a part of this study, but somehow during Nobel Prize, when they got Nobel Prize for this invention, her name was not recorded. That is the hence she is called the dark lady behind the DNA structure. She is called the dark lady behind the DNA structure. She also worked hard for this same, but when the achievement came, somehow her name was not there in the Nobel Prize for Medicine. This double stranded DNA got the Nobel Prize in Physiology and Medicine in the year 1962. So based on this double stranded DNA or based on this structure, all the molecular studies are on. Now, there are different forms of DNA are present in the organism. അതായത് പല പേരിൽ നമ്മൾ പറയാറുണ്ട്, ഡി എൻ എ നമ്മൾ പല പേരിൽ നമുക്ക് പറയേണ്ടി വരാണ്. ഒന്ന്, ഇൻ ദി സൈറ്റോളജി ക്ലാസ് വി ഹാവ് ലേൺഡ് അബൌട്ട് ദി സ്ട്രക്ചർ ഓഫ് ക്രോമസോം. ദർ വി ഡിസ്കസ്ഡ് അബൌട്ട് ദി സെൻട്രോമിയർ ആൻഡ് ടീലോമിയർ. സോ ദ ഡി എൻ എ സ്ട്രാൻഡ് വിച്ച് ഈസ് എക്സിസ്റ്റിംഗ് വിച്ച് ഈസ് സീൻ ഇൻ ദ സെൻട്രോമെറിക് റീജിയൻ ഈസ് കോൾഡ് സെൻട്രോമെറിക് ഡി എൻ എ. ദാറ്റ് ഈസ് it is present in the center of chromosome. They are specialized for binding with microtubule and spindle apparatus. Nammal cell cytology il padichana endana centromere inda function, they will bind with microtubules, spindle apparatus odaka bind cheyi, they are called centromeric DNA. And towards the telomere, what is telomeric DNA? At the extreme end of chromosome, oru chromosome inde rendu endilote povumbum they are having tandem repeated aayirulla DNA strand ilana avada kaanunnathu. That is called telomeric DNA. അങ്ങനെ കാണുന്ന ഡി എൻ എക്ക്, അങ്ങനെ ടീലോമറിക് ഭാഗത്ത് കാണുന്ന ഡി എൻ എക്ക് പറയുന്ന പേരാണ് ടീലോമറിക് ഡി എൻ എ. ദ ഫംഗ്ഷൻ ഓഫ് ടീലോമറിക് ഡി എൻ എസ് ദേ ഹെൽപ്പ് ഇൻ റെപ്ലിക്കേഷൻ ആൻഡ് ആൾസോ ദേ മെയിൻറ്റെയിൻ ദ സ്റ്റെബിലിറ്റി ഓഫ് ദ ഡി എൻ എ. ടീലോമറിക് ഡി എൻ എ വിൽ മെയിൻറ്റെയിൻ ദി സ്റ്റെബിലിറ്റി ഓഫ് ദി ഡി എൻ എ. നോ ദർ ആർ ടു മോർ സീക്വൻസ്. വൺ ഈസ് കോൾഡ് യുണീക് സീക്വൻസ് ഡി എൻ എ ആൻഡ് റിപ്പറ്റേറ്റീവ് sequence DNA. What is it? Unique sequence DNA are small sequence DNA sequences which will be present in a single copy in an organ. So, the organ athile otta copy mathram kaanuna DNA ki parayana perana single copy DNA, and they code for genes. Chela genes code cheyyanaanu adu orodu kaanilla otta onnu oru cellinathu oru gene adu kaanullu, oru organ athinathu oru cellinathu oru gene kaanullu. Second one is called a repetitive or sequence DNA. What is it? Fragments of DNA repeat. Pala organs adinu oru pratheyada undu. There will be repeated DNA fragments. So, chila DNA sequence alle ATGTCT allengil TTGTCT ingana kore nucleotide kala repeat cheythu vannondirikkunnu. In some organisms fragments of DNA will be repeated. That is the characteristic feature of a species. Other species in the characteristic feature of our chila DNA in a repeat the one on tree. They are called a repetitive DNA sequence. They are called repetitive DNA sequence. And this repetitive DNA sequence can be of different size. If the repetitive DNA sequence is 100 to 500 base pair long, 500 mudhile 100 vare base pair long anangil adinu parayna perana short interspread repeated sequence. അതിന് പറയുന്ന പേരാണ് എസ് ഐ എൻ ഇ എസ്. എസ് ഐ എൻ ഇ എസ്.
ഇനി ചിലതാണെങ്കിൽ 5000 ബേസ് പെയർ ലെങ്ത് കാണും അതിനെ പറയുന്ന പേരാണ് ലോങ് ഇന്റർസ്പേർസ്ഡ് റിപ്പീറ്റഡ് സീക്വൻസ് അതിനെ പറയുന്ന പേരാണ് LINES ഇനി നേരെ ചെറുത് വേറെ ചെറുതാണെങ്കിൽ മൈക്രോ സാറ്റലൈറ്റ്സ് എന്ന് പറയും എന്താണത് വളരെ ചെറിയ സീക്വൻസുകളാണ് ഷോർട്ട് റിപ്പീറ്റ്സ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ചെറിയ റിപ്പീറ്റുകളാണ് അത് കുറേ തവണ കാണും ടാൻഡം ഒരേ ഒരേ അളവിൽ ഒരു ഒരു ഓർഗാൻസത്തിൻ്റെ ഡി എൻ എ എടുത്താൽ ഒരു ഒരു ജീനോം എടുത്താൽ അതിന് ഈക്വൽ സ്പേസിംഗിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും അതായത് ഒരു ജീൻ അത് കഴിയുമ്പോൾ ഇത് വരും അടുത്ത ജീൻ അങ്ങനെ ഒരേ ഒരേ ഓറിയൻറ്റേഷനിൽ ഒരേ ടാൻഡം റിപ്പീറ്റുകളായിട്ട് സീക്വൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ അതിന് പറയുന്ന പേരാണ് മൈക്രോ സാറ്റലൈറ്റ്സ് സോ ദീസ് ആർ ഡിഫറെൻ്റ് ഫോംസ് ഓഫ് റിപ്പീറ്റഡ് ഡി എൻ എ ഓർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡി എൻ എ ഫ്രാഗ്മെൻറ്റ്സ് പ്രസൻറ്റ് ഇൻ എ ഓർഗാനിസം നൗ വെൻ വി സ്പീക്ക് അബൌട്ട് എ ജീനോം വാട്ട് ഈസ് എ ജീനോം ദ ടോട്ടൽ എമൗണ്ട് ഓഫ് ഡി എൻ എ ഇൻ ആൻ ഓർഗാനിസം ഈസ് കോൾഡ് ജീനോം ദ ടോട്ടൽ എമൗണ്ട് ഓഫ് ഡി എൻ എ അല്ലെങ്കിൽ എല്ലാ ഒരു ഓർഗാനിസത്തിൻ്റെ സെല്ലിനകത്ത് കാണുന്ന എല്ലാ ജീനോം എല്ലാ ഡി എൻ എയും കൂടെ ചേർത്ത് പറയുന്ന വേർഡാണ് ജീനോം ഇനി ദർ ഇസ് എ ടേം യൂസ്ഡ് ഫോർ ക്വാണ്ടിഫൈയിങ് ദ ഡി എൻ എ ഒരു ഓർഗാനിസത്തിനകത്തുള്ള ഡി എൻ എ ക്വാണ്ടിഫൈ ചെയ്യാൻ വേണ്ടി ഒരു ടേം ഉപയോഗിക്കാറുണ്ട് ദ ടേം ഈസ് കോൾഡ് സി വാല്യൂ ദർ ഇസ് കോൾഡ് സി വാല്യൂ വാട്ട് ഈസ് സി വാല്യൂ സി വാല്യൂ ഇസ് ദി ടോട്ടൽ എമൗണ്ട് ഓഫ് ഡി എൻ എ ഇൻ ആൻ ഓർഗാനിസം എപ്പോഴാണ് അതിൻ്റെ ഹാപ്ലോയിഡ് ആയിട്ട് എടുക്കുമ്പോൾ അതായത് ഒരു ഓർഗാനിസത്തിലെ സെല്ല് ഹാപ്ലോയിഡ് ആയിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ് എപ്പോഴാണ് റീപ്രൊഡക്റ്റീവ് സെല്ലിൽ എഗ്ഗിലും സ്പേമിലുമാണ് ഹാപ്ലോയിഡ് ആയിട്ട് നിൽക്കുന്നത് സോ ഇൻ എഗ് ഓർ ഇൻ സ്പേം വെൻ ദ ഓർഗാനിസം ഇസ് ഇൻ എ ഹാപ്ലോയിഡ് കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ഹാപ്ലോയിഡ് ആയിട്ടുള്ള സെൽസിൻ്റെ ജീനോമിലുള്ള ഡി എൻ എയുടെ ടോട്ടൽ കണ്ടൻ്റ് ആണ് സി വാല്യൂ സി വാല്യൂ അങ്ങനെ സി വാല്യൂ നോക്കിയപ്പോൾ പല ഓർഗാനിസത്തിൻ്റെ സി വാല്യൂ ഓരോ ഓർഗാനിസത്തിനും ടിപ്പിക്കൽ സി വാല്യൂ ഉണ്ട് ഹോമോ സാപ്പിയൻസിൻ്റെ സി വാല്യൂ 300,000 സംതിങ് ആണ് എന്നാൽ ഏറ്റവും കൂടുതൽ സി വാല്യൂ കണ്ടത് ചെറിയ ചില ഓർഗാനിസത്തിലാണ് എന്ന് വെച്ചാൽ ഒരു ഓർഗാനിസത്തിൻ്റെ കോംപ്ലക്സിറ്റി കൂടുന്തോറും സാധാരണഗതിയിൽ ഒരു ഓർഗാനിസത്തിൻ്റെ വലുതായി കോംപ്ലക്സ് ആകുന്നതോറും കൂടുതൽ സി വാല്യൂ കാണുന്നതല്ലേ നമ്മൾ പ്രതീക്ഷിക്കുക എന്നാൽ അങ്ങനെയല്ല വെൻ ദി ഓർഗാനിസം ഇസ് ചില ഓർഗാനിസംസ് കോംപ്ലക്സ് ആകുമ്പോൾ അതിൻ്റെ ജീൻസിൻ്റെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ സി വാല്യൂ കുറഞ്ഞു വരുന്നു ദിസ് ഈസ് റെഫേർഡ് ആസ് സി വാല്യൂ പാരഡോക്സ് അതിന് പറഞ്ഞ പേരാണ് സി വാല്യൂ പാരഡോക്സ് സോ ദി സി വാല്യൂ ഇസ് ദി ടോട്ടൽ ഡി എൻ എ പ്രസൻറ്റ് ഇൻ ആൻ ഓർഗാനിസം ആൻഡ് വെൻ ദി ഓർഗാനിസം ബിക്കം മോർ കോംപ്ലക്സ് ആൻഡ് മോർ ഇവല്യൂട്ടഡ് വി എക്സ്പെക്ട് ടു ഹാവ് മോർ എമൗണ്ട് ഓഫ് ഡി എൻ എ ഓർ വി എക്സ്പെക്ട് ടു ഹാവ് ഹയർ സി വാല്യൂ അൺഫോർച്ചുനേറ്റ്ലി ഇറ്റ്സ് നോട്ട് ഹാപ്പനിങ് ഇൻ സം ഓർഗാനിസംസ് സ്മോളർ ഓർഗാനിസംസ് ആർ ഹാവിങ് മോർ എമൗണ്ട് ഓഫ് സി വാല്യൂ മോർ സി വാല്യൂ ദിസ് കണ്ടീഷൻ ഈസ് കോൾഡ് സി വാല്യൂ പാരഡോക്സ് ആൻഡ് ദർ ആർ സം അതർ ജീൻസ് പ്രസൻറ്റ് ഇൻ ഡി എൻ എ ദർ കോൾഡ് സ്യൂഡോ ജീൻസ് ആൻഡ് ടാൻഡംലി റിപ്പീറ്റഡ് യൂണിറ്റ്സ് ടാൻഡംലി റിപ്പീറ്റഡ് യൂണിറ്റ്സ് അതേപോലെ സ്യൂഡോ ജീൻസ് വാട്ട് ഈസ് സ്യൂഡോ ജീൻസ് സ്യൂഡോ ജീൻസ് ആർ നോൺ ഫങ്ഷണൽ ഡി എൻ എ ചില ഡി എൻ എ സീക്വൻസുകൾ ഫങ്ഷണൽ ആയിരിക്കില്ല ഡി എൻ എ സീക്വൻസ് ഉണ്ട് അത് വന്നതെങ്ങനെയാണ് ഒന്നുകിൽ ജീൻ ഡ്യൂപ്ലിക്കേഷൻ ഡി എൻ എ ജീൻ ഡ്യൂപ്ലിക്കേഷൻ വഴി ഉണ്ടതായിരിക്കാം അല്ലെങ്കിൽ ഒരു സി ഡി എൻ എയിൽ നിന്ന് ഉണ്ടായി വന്ന ഡി എൻ എ ഫ്രാഗ്മെൻറ്റുകളായിരിക്കും സ്യൂഡോ ജീൻസ് അപ്പോൾ ഇത് പഠിച്ചിരിക്കുക നമ്മൾ സി ഡി എൻ എയും ആർ എൻ എയൊക്കെ ഇനി അങ്ങോട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയും അന്നേരം നമുക്ക് കൂടുതൽ പഠിക്കാം സി ഐ തിങ്ക് യു ഹാവ് കഴിഞ്ഞ സൈറ്റോളജിയിൽ നിങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ട് സി പ്രോട്ടീൻസിനെസ് പഠിച്ചിട്ടുണ്ടല്ലോ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദർ ഈസ് ഫോർമേഷൻ ഓഫ് ആർ എൻ എ മെസഞ്ചർ ആർ എൻ എ വരുന്നു ആൻഡ് എം ആർ എൻ എയുടെ കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും ഇൻ ഫ്രം ദ മെസഞ്ചർ ആർ എൻ എ ഒരു സിംഗിൾ സ്റ്റാൻഡേർഡ് ഡി എൻ എ ആദ്യം ഉണ്ടാവും അതിൻ്റെ പേരാണ് സി ഡി എൻ എ അപ്പോൾ സ്യൂഡോ ജീൻസ് ആർ നോൺ ഫങ്ഷണൽ ഡി എൻ എ സീക്വൻസസ് ഡിറൈവ്ഡ് ഫ്രം ജീൻ ഡ്യൂപ്ലിക്കേഷൻ ഓർ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ ഓർ ദ ആർ ഫ്രം ദ സി ഡി എൻ എ സി ഡി എൻ എന്ന് വെച്ചാൽ കോംപ്ലിമെൻ്ററി ഡി എൻ എ വിച്ച് ആർ പ്രൊഡ്യൂസ്ഡ് ഫ്രം ദി എം ആർ എൻ എയിൽ നിന്ന് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ വഴി വരുന്ന സി ഡി എൻ എ ഒരു ജീനോമിൽ ചേർന്നിരുന്നാലോ അല്ലെങ്കിൽ ഒരു ജീൻ സീക്വൻസിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ വഴി ഒരു ജീൻ ഉണ്ടാവുകയോ അത് നോൺ ഫങ്ഷണൽ ആയിട്ടിരിക്കുകയോ ചെയ്താൽ അതിന് പറയുന്ന പേരാണ് സ്യൂഡോ ജീൻസ് ദെൻ അനദർ വൺ ജീൻ ഇസ് കോൾഡ് ടാൻഡംലി റിപ്പീറ്റഡ് ജീൻസ് വാട്ട് ഈസ് ടാൻഡം റിപ്പീറ്റഡ് യൂണിറ്റ്സ് നമ്മൾ നേരത്തെ പറഞ്ഞു ദ ആർ ഡിറൈവ്ഡ് ബൈ ജീൻ ഡ്യൂപ്ലിക്കേഷൻ ബട്ട് ഷോസ് മിനിമൽ സീക്വൽ സ്റ്റേറ്റ് അതായത് ഒരു ജീനോമിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഒരു നിശ്ചിത ഇടവേളകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ഡി എൻ എ ഫ്രാഗ്മെൻ്റൊക്കെ പറയുന്നവരാണ് ടാൻഡംലി റിപ്പീറ്റഡ് ജീൻസ് സോ ടാൻഡംലി റിപ്പീറ്റഡ് ജീൻസ് ആർ
സ്മോൾ ഡി എൻ എ സീക്വൻസ് ദേ വിൽ ബി അത് ഫംഗ്ഷണൽ ആയിരിക്കില്ല അത് ജീനിന്റെ പാർട്ട് ആവാറില്ല പക്ഷെ ദേ ഫോളോസ് എ റിപ്പീറ്റഡ് യൂണിറ്റ്സ് ഇൻ എൻ ഓർഗാനിസം അപ്പോൾ സ്യൂഡോ ജീൻസ് ഉണ്ട് ടാൻഡം ലി റിപ്പീറ്റഡ് ജീൻസ് ഉണ്ട് അനദർ വൺ ജീൻസ് കോൾഡ് സാറ്റലൈറ്റ് ജീൻസ് സാറ്റലൈറ്റ് ജീൻസ് വാട്ട് ഈസ് സാറ്റലൈറ്റ് ജീൻസ് സാറ്റലൈറ്റ് ജീൻസ് ആർ ഫോർ 14 to 500 ബി പി സീക്വൻസസ് വിച്ച് ഇസ് ടിപ്പിക്കൽ ടു എൻ ഓർഗാനിസം ഈ സാറ്റലൈറ്റുകളെന്ന് വെച്ചാൽ ഒരു ഓർഗാനിസത്തിന് ടിപ്പിക്കലാണ് അത് ഹൈലി ഹെട്രോക്രൊമാറ്റിക് ആണ് നമുക്കറിയാം ക്രൊമാറ്റിൻ രണ്ട് ടൈപ്പ് ഉണ്ട് യൂക്രൊമാറ്റിനും ഹെട്രോക്രൊമാറ്റിനും എന്താണ് യൂക്രൊമാറ്റിൻ ലെസ് കോയിൽഡ് ക്രൊമാറ്റിൻ റെട്ടിക്കുലത്തിന് പറയുന്നവരാണ് യൂക്രൊമാറ്റിൻ ദേ ആർ ഫങ്ഷണൽ റീജിയൻസ് വാട്ട് ഈസ് യൂക്രൊമാറ്റിൻ സോ യെസ് യൂക്രൊമാറ്റിൻസ് ആർ ലെസ് കോയിൽഡ് റീജിയൻ ദേ ആർ ഫങ്ഷണൽ വാട്ട് ഈസ് ഹെട്രോക്രൊമാറ്റിൻ ഹൈലി കോയിൽഡ് ക്രൊമാറ്റിൻ റെട്ടിക്കുലം ദേ ആർ ഹാവിംഗ് ഹെട്രോപിക്നോസിസ് ബിക്കോസ് ഓഫ് ഹൈ സ്റ്റെയിൻ ബൈൻഡിങ് അങ്ങനെ ഹെട്രോപിക്നോസിസ് ഉള്ള ഹൈലി കോയിൽഡ് ആയിട്ടുള്ള ഹെട്രോക്രൊമാറ്റിക് റീജിയൻസിൽ എന്ന് പറയുന്ന പേരാണ് എന്താണ് ഹെട്രോക്രൊമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ എന്താണ് നോൺ ഫങ്ഷണൽ ഹെട്രോക്രൊമാറ്റിൻ അങ്ങനെ ഹെട്രോക്രൊമാറ്റിക് റീജിയൻസിലാണ് കൂടുതലും സാറ്റലൈറ്റ് ഡി എൻ എ കാണുന്നത് എന്താണ് സാറ്റലൈറ്റ് സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പീഷീസിന് സ്പെസിഫിക് ആയിട്ട് ഒരു ഡി എൻ എ സീക്വൻസിൻ്റെ റിപ്പീറ്റുകൾ കാണും ഒരു ഡി എൻ എ സീക്വൻസ് ദാറ്റ് ഈസ് എ പാർട്ട് ഓഫ് ദാറ്റ് ഓർഗാനിസം ആ ഓർഗാനിസത്തിനകത്തെല്ലാം ആ സാറ്റലൈറ്റ് കാണാം ഈ സാറ്റലൈറ്റ് ഡി എൻ എക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാം പക്ഷേ അതിൽ നിന്ന് പ്രോട്ടീൻ ഒന്നും ഉണ്ടാവില്ല സാറ്റലൈറ്റ് ഡി എൻ എ ക്യാൻ റെപ്ലിക്കേറ്റ് ബട്ട് ദേ കനോട്ട് ഫോം എ പ്രോട്ടീൻ ട്രാൻസ്ക്രിപ്ഷൻ പറ്റില്ല അതിന് പ്രോട്ടീൻസ് ഉണ്ടാക്കാൻ പറ്റില്ല പക്ഷേ അതിനെന്ത് ചെയ്യാൻ പറ്റും റെപ്ലിക്കേറ്റ് ചെയ്ത് മൾട്ടിപ്പിൾ കോപ്പി ഉണ്ടാക്കാനൊക്കെ പറ്റും ഇനി ഈ സാറ്റലൈറ്റ് ഡി എൻ എ മിനി സാറ്റലൈറ്റ് എന്നുണ്ട് മൈക്രോ സാറ്റലൈറ്റ് എന്നും ഉണ്ട് രണ്ട് ടൈപ്പ് ഉണ്ട് മിനി സാറ്റലൈറ്റ് ഉണ്ട് പിന്നെ എന്താണ് മൈക്രോ സാറ്റലൈറ്റ്സ് എന്താണ് മിനി സാറ്റലൈറ്റ് ഈ പറഞ്ഞ പോലുള്ള സാറ്റലൈറ്റ് ഡി എൻ എ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ടാൻഡംലി റിപ്പീറ്റ് ചെയ്ത് വരുന്ന സാറ്റലൈറ്റ് ഡി എൻ എ ഇഫ് ഇറ്റ് സൈസ് ഈസ് 15 to 100 ബി പി അപ്പം 15 to 100 ബേസ് പെയറിനും ഇടയിലാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് മിനി സാറ്റലൈറ്റ് ഓക്കെ ബട്ട് ഇഫ് ദെയർ സൈസ് ആർ ഓഫ് 1 to 13 ബി പി ദ ആർ കോൾഡ് മൈക്രോ സാറ്റലൈറ്റ് മിനി സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ 15 to 100 ബേസ് പെയർ വരെയും മൈക്രോ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ 1 to 13 ബേസ് പെയർ വരെയും അപ്പോൾ ഇതാണ് പല ടൈപ്പ് ഡി എൻ എയുടെ ഒരു എക്സാമ്പിൾ അപ്പം സി വാട്ട് ഐം ടെല്ലിങ് ഇസ് ഡി എൻ എ നമ്മൾ പറയുമ്പോൾ ഡി എൻ എ ഓർഗാനിസത്തിനകത്തുണ്ട് ദിസ് ഡി എൻ എ പല ഫോംസിൽ കാണും ഡി എൻ എ ജീൻസ് ആയിട്ട് നിൽക്കും അന്നേരം ഈ ഡി എൻ എ ആർ ഓഫ് ഡിഫറെൻറ്റ് ടൈപ്പ് സാറ്റലൈറ്റ് ഡി എൻ എ ഉണ്ട് അതുപോലെ എന്താണ് സ്യൂഡോ ജീൻസ് ഉണ്ട് ഇതെല്ലാം ഡിഫറെൻറ്റ് നെയിംസ് സോ ദീസ് ആർ ഓൾ പാർട്ട് ഓഫ് ജീനോം ഒരു ജീനോമിനകത്ത് കാണുന്ന ജീനുകൾ ഇങ്ങനെ പല പേരിൽ ജീനോമിനകത്ത് കാണുന്ന ഡി എൻ എ ഇങ്ങനെ പല പേരിൽ കാണുന്നു ആൻഡ് ഓൾ ദീസ് ജീൻസ് ആർ നോട്ട് ഫങ്ഷണൽ എല്ലാം ഫങ്ഷണൽ അല്ല ചിലത് ഫങ്ഷണലാണ് ചിലത് ഓൺലി ഫോർ സേക്ക് ഓഫ് ജീൻ ഒരു പ്ലാന്റിനകത്ത് ഫങ്ഷണലായിട്ടുള്ള ജീനിനെ സെപ്പറേറ്റ് ചെയ്ത് നടത്താനാണ് പലപ്പോഴും ഈ ജീനുകൾ വർക്ക് ചെയ്യുന്നത് അതുപോലെ ഈ പറഞ്ഞ സാറ്റലൈറ്റും സീഡോ ജീൻസും ഒക്കെ പലപ്പോഴും ഒരു മാർക്കറുമാണ് ഇന്ന ഓർഗാനിസത്തിൻ്റെ ജീനാണെന്ന് അറിയാൻ ഒരു മാർക്കറാണ് ഇപ്പം ഹ്യൂമനിൽ നിന്ന് എടുക്കുന്ന സാറ്റലൈറ്റ് ഡി എൻ എ മങ്കിയിലുണ്ടാവില്ല അതുപോലെ മൈക്രോസാറ്റ് ഇതൊന്നും സോ ദിസ് ഇസ് സോ ദേ ആർ ഓഫൺ യൂസ്ഡ് ആസ് ഐഡൻറ്റിറ്റി ഓഫ് എ ജീനോം ഇപ്പം നമുക്കൊരു ക്രൈം സൈറ്റിൽ നിന്നൊരു ഡി എൻ എ കിട്ടി ആ ഡി എൻ എ ഹ്യൂമൻ ആണോ എന്ന് അറിയാൻ എൻ്റെ മൈക്രോ സാറ്റലൈറ്റ് നോക്കിയാൽ മതി മൈക്രോ സാറ്റലൈറ്റ് ഹ്യൂമൻ്റെ ആണ് മാച്ച് ചെയ്യണമെങ്കിൽ പിന്നെ വേറെ സംശയമില്ല സോ ദിസ് ഇസ് ദി ബെനിഫിറ്റ് ഓഫ് ദീസ് കൈൻഡ്സ് ഓഫ് മാർക്കേഴ്സ് ഓഫ് ജീൻസ് ഇതെല്ലാം മാർക്കറുകളാണ് ഡി എൻ എക്കകത്തുള്ള മാർക്കറുകളാണ്